ഗായകനല്ല, പറയാൻ ഞാൻ ഗാതികനല്ല. ഒരു നേരത്തന്നെ തിന്നായാരോട് കൈകളിലെത്തും, തിരുവിൻ വിളർത്തിൻ ചൂട്ടിലാണെൻ്റെ അന്തി ഉറക്കം. ഒരു നേരത്തന്നെ തിന്നായാരോട് കൈകളിലെത്തും, തിരുവിൻ വിളർത്തിൻ ചൂട്ടിലാണെൻ്റെ അന്തി ഉറക്കം. താരാട്ടിൻ ഗീണവുമില്ല, പാലോട്ടാണുമ്മയുമില്ല, കനിവുള്ളോർ കഴിയുന്നില്ല, അണ്ണീരവനറിയുന്നില്ല. പാടാൻ ഞാൻ ഗായകനല്ല, പറയാൻ ഞാൻ ഗാതികനല്ല. എന്നാലും മനസ്സിനുംബരം പാടുകയാണ്, മണ്ണിൽ എത്തിയുമായി തീർന്നവരിന്ന് കീഴുകയാണ്. ഉമ്മായും ഉപ്പയുമില്ല, ഉറ്റോരും ഉടയവരില്ല, ദുരിതത്തിൻ നാശക്കടലിൽ നീന്തുകയാണ്. ഞാൻ ഈ ദുനിയാവിൽ ഒറ്റപ്പെട്ട് പോവുകയാണ്. പാടാൻ ഞാൻ ഗായകനല്ല, പറയാൻ ഞാൻ ഗാതികനല്ല. ആദിലല്ലാന്റെ മുത്ത് റസൂലും യതീമായവരാണ്. ആമിന തന്നുടെ ഓമന മുത്തിനെ ഞാൻ ഇന്നോർക്കുകയാണ്. ആദിലല്ലാന്റെ മുത്ത് റസൂലും യതീമായവരാണ്. ആമിന തന്നുടെ ഓമന മുത്തിനെ ഞാൻ ഇന്നോർക്കുകയാണ്. അടിമാ ബിലാലിൻ കണ്ണിൽ ഒളിവായി നിറഞ്ഞവരല്ലേ, ശരണകായെന്നും മണ്ണിൽ കാരുണ്യം തീർത്തോരല്ലേ. പാടാൻ ഞാൻ ഗായകനല്ല, പറയാൻ ഞാൻ ഗാതികനല്ല. എന്നാലും മനസ്സിൻ നൊമ്പരം പാടുകയാണ്, മണ്ണിൽ എത്തിയുമായി തീർന്നവരിന്ന് കീഴുകയാണ്. ഉമ്മായും ഉപ്പയുമില്ല, ഉറ്റോരും ഉടയവരില്ല, ദുരിതത്തിൻ നാശക്കടലിൽ നീന്തുകയാണ്. ഞാൻ ഈ ദുനിയാവിൽ ഒറ്റപ്പെട്ട് പോവുകയാണ്. പാടാൻ ഞാൻ حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما ولد والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم. صلى الله عليه وعلى اله وصحبه حق قدره مقداره العظيم. وصل اللهم ثواب قراءتنا الى حضرة النبي مصطفى محمد صلى الله عليه وسلم، وإلى حضرات جميع الأنبياء والمرسلين، وإلى حضرات جميع الصحابة والقرابة كلهم أجمعين، وإلى حضرات جميع الأولياء والعلماء والشهداء والصديقين والصالحين، وإلى حضرات أنباتنا وأنبات جميع المؤمنين. اللهم اجعل ثواب ما قرأناه ورسل لهم في قبورهم إلى يوم القيامة. اللهم اجمع بيننا وبينهم وبين هؤلاء السادات المذكورين في جناتك النعيم. اللهم وفقنا لما تحبه وترضى، وفقنا لمرضاتك، ثبتنا على دينك، وفقنا للتعلم والتعليم والتدريس والوعظ والمطالعة ولخدمة دينك الإسلام. اللهم وفقنا لما تحبه وترضى. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات دعواهم فيها. سبحانك اللهم وتحيتهم فيها سلام، وآخر دعواهم الحمد لله رب العالمين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين أما بعد ഏറ്റവും ആദരവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുകളെ, അതുപോലെ തന്നെ മറ്റു ഭാരവാഹികളെ, റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ സ്വർഗീയ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. SOS SSF അജ്നടക്ക ശാഖ എല്ലാ വർഷവും വിശുദ്ധ റബീഉൽ അവ്വൽ മാസം 1 മുതൽ 30 വരെ വീട് വീടാന്തരം നടത്തുന്ന മൗലൂദ് മജ്ലിസ്, അതിന്റെ ഒരു സമാപന സംഗമമാണ് ഇന്ന് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ കർത്തവ്യം സ്വാഗതം പറയുക എന്നുള്ളതാണ്. നാം ഇവിടെ ഒരുമിച്ച് കൂടുന്നത് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെച്ചുകൊണ്ടാണ്. ഇതുപോലെയുള്ള ഗ്രാൻഡ് മൗലൂദ് മജ്ലിസും ഹബീബ് തങ്ങളുടെ മദ്ഹ് പറയുന്ന മജ്ലിസും അവിടുത്തെ ബുർദ മജ്ലിസും നാം നടത്തുന്നത്. കാരണം ആ ഹബീബ് തങ്ങളെ നാം അങ്ങേറ്റം സ്നേഹിക്കാനുള്ള കാരണം തന്നെ ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളെ അതിനേക്കാൾ സ്നേഹിച്ച നബിയാണ്. നമ്മെ കാണാൻ വേണ്ടി അവിടുന്ന് ആശിച്ചുകൊണ്ട് കരഞ്ഞ നബിയാണ്. ഞങ്ങളെ കാണാൻ വേണ്ടി കൊതിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ ഹബീബ് തങ്ങളുടെ കാലത്ത് ജീവിച്ചുണ്ടായിരുന്ന സ്വഹാബ കിറാമിന്റെ ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അവർ തന്റെ ജീവൻ എന്തിനേറെ പറയണം, പല്ല് പോയപ്പോൾ ഹബീബ് തങ്ങളുടെ പല്ല് പോയപ്പോൾ പല്ല് കൊടുത്തു. ഹബീബ് തങ്ങൾക്ക് വേണ്ടി സ്വയം ജീവൻ തന്നെ അർപ്പിച്ച സ്വഹാബ കിറാം ആ ഹബീബ് തങ്ങളുടെ കാലത്ത് ജീവിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ ഹബീബ് തങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാവുള്ളത് ഇതുപോലെയുള്ള മജ്ലിസുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇതുപോലെയുള്ള മജ്ലിസുകൾ ഹബീബ് തങ്ങളുടെ മദ്ഹ് പറയുകയും മദ്ഹ് പാടുകയും ബുർദ മജ്ലിസ് സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കാരണം കൊണ്ട് നാളെ ഹബീബ് തങ്ങളുടെ കയ്യിൽ നിന്ന് ഔദുൽ കൗസർ വാങ്ങി കുടിക്കണം. ഹബീബ് തങ്ങളുടെ ശഫാഅത്തിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ ഉസ്താദന്മാർ, നമ്മുടെ മാതാപിതാക്കൾ, നാമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സുദീർഘമായൊന്നും സംസാരിക്കുന്നില്ല, സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. അൽഹംദുലില്ലാഹ്, നമ്മുടെ ഇന്നത്തെ ഈ മഹത്തായ പരിപാടിയിൽ ദുആ കൊണ്ടും അതുപോലെ തന്നെ ഈ പരിപാടിയെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഏറെക്കാലം നമ്മുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥന സ്വാഗതമായി ഓതുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട ജനാബ് CH ഇബ്രാഹിം, SOS അജ്നടക്ക ബ്രാഞ്ച്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കും ആഫിയത്തോടെ ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥന സ്വാഗതമായി ഓതുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ പ്രാസ്താവിക ഭാഷണം നടത്തുന്നത് നമ്മുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും, ഈ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ പരിപാടിയിലേക്ക് ഓടിച്ചാടി എത്തുന്ന നമ്മുടെ പ്രിയങ്കരനായ ഉസ്താദ് ബഹുമാനപ്പെട്ട ഷരീഫ് സയ്യിദ് ഉസ്താദ് എത്തിയിട്ടില്ല എന്നുകൊണ്ടിരിക്കുകയാണ്. ഉസ്താദുകളുടെ അഭാവത്തിൽ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ മുഖ്യമായി നടക്കുന്ന പരിപാടി മൗലൂദ് മജ്ലിസാണ്. അതിലേക്ക് നേതൃത്വം നടത്തുന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം മുസ്ലിയാർ പമ്പയിൽ പള്ളിയുടെ മുഅദ്ദിൻ ഉസ്താദുമായ ഉസ്താദ് അവറുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടെ ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും അഭാവത്തിൽ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വേദിയിൽ നമ്മുടെ എളിയക്ഷരം സ്വീകരിച്ചു വന്നെത്തിയ നമ്മുടെ ഈ പള്ളിയുടെ അജയ്യനായ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സുലൈമാൻ ഹാജി അവറുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തോടെ ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ
ഈ വേദിയിലേക്ക് ഞങ്ങളുടെ ക്ഷണമെത്തി എത്ര ചെറിയ പരിപാടിയാണെങ്കിലും വിളിച്ചാൽ ഓടിക്കൊണ്ടുവന്നെത്തി നമ്മുടെ എല്ലാ പരിപാടികളെയും നല്ല വൻ വിജയമാക്കി തീർക്കുന്ന നമ്മുടെ എല്ലാമായ UPM ഉച്ചില അധ്യക്ഷരും മേരേജ് KC റോഡ് അവരും ഈ വേദിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ വേദിയിൽ ഉമർ മാസ്റ്റർ അധ്യക്ഷർ അൽ ഹിദായ ജുമാ മസ്ജിദ് ഹിദായത്ത് നഗര, അതുപോലെ തന്നെ നമ്മുടെ MLA ബാവറുകളും, അതുപോലെ തന്നെ MP മുഹമ്മദ് സാഹിബ് അവർ SOS KC റോഡ് സെന്റർ അവരും ഈ വേദിയിലുണ്ട്. അതുപോലെ തന്നെ പൊടിമൈലാർ ഉസ്താദ് അവர்களுം നമ്മുടെ ഈ വേദിയിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ഉമറാക്കൾ സത്താർ ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ മുമ്പ് കാലത്തിൽ SOSന്റെ അധ്യക്ഷനായിരുന്ന ബഹുമാനപ്പെട്ട അബ്ദുള്ള അവர்களுം, അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിൽ ഒരുപാട് കാലം മുഅദ്ദിനായി ജോലി ചെയ്ത നമ്മുടെ ഖാദർ ഉസ്താദ് അവர்களுണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇബ്രാഹിം ഉസ്താദ് അവർ, പല ഉമറാക്കളുണ്ട്. അതുപോലെ തന്നെ ഈ വേദിയിലേക്ക് സദസ്സിൽ ഒരുമിച്ച് കൊണ്ടിരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾ, ഇതിന്റെ അപ്പുറത്തിരിക്കുന്ന എല്ലാ ഉമ്മമാർ, സഹോദര സഹോദരിമാർക്ക് എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് എന്റെ സ്വാഗത ഭാഷണം അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ആദരപൂർവ്വം ക്ഷണിച്ചു. مفلس عاني وليس لي عمل نلقى العليم به سوى محبتك العظمى وإيماني وكن ماني من شر الحياة ومن شر الممات ومن إحراك جثماني. الصلاة والسلام عليك يا سيدي يا رسول الله. يا رسول الله خذ بيدي خلت حيلتي أدركني. ഏറ്റവും ബഹുമാനവും സ്നേഹാദരവുകളും നിറഞ്ഞ പണ്ഡിതന്മാരെ, ഉമറ നേതാക്കളെ, സംഘടനാ പ്രവർത്തകന്മാരെ, ഈ മൗലിദിന്റെ മജ്ലിസിന്റെ ബറക്കത്ത് ലഭിക്കാൻ ഇവിടെ ഒരുമിച്ച് കൂടിയ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികളായ മുഅ്മിനുകൾ, മുഅ്മിനത്തുകളായ ഉമ്മമാര്, സഹോദരിമാർ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മജ്ലിസ്, പരിശുദ്ധ വെള്ളിയാഴ്ച രാത്രിയിലുള്ള ഈ മജ്ലിസ് അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഹിബ്ബീങ്ങളിലും ആശിഖീങ്ങളിലും അവിടുത്തെ മദ്ഹ് പാടുന്നവരിലും കേൾക്കുന്നവരിലും പറയിപ്പിക്കുന്നവരിലും അല്ലാഹു നമ്മളെല്ലാവരെയും പെടുത്തി തരുമാറാകട്ടെ. അവിടുത്തെ വലിയ ശഫാഅത്തിന് അല്ലാഹു നമ്മളെ അർഹരാക്കി തരട്ടെ. ഇവിടെ ഇന്ന് ഒരു പ്രസംഗത്തിന്റെ മജ്ലിസ് അല്ല, വഅദിന്റെ മജ്ലിസ് അല്ല, ഇന്ന് പ്രധാനമായിട്ടും ഒരു നല്ല ഒരു മൗലിദിന്റെ മജ്ലിസ് അൽഹംദുലില്ലാഹ് ഇവിടെ നടക്കും. നന്നായിട്ട് മൗലിദ് അതിന്റെ നല്ല ശൈലിയിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന ആളുകളെയും ക്ഷണിച്ചിട്ടുണ്ട്. ഇതൊരു മൗലിദിന്റെ സമാപനാണ്. അജ്ജിനടുക്ക ബദരിയ നഗർ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് റബീഉൽ അവ്വൽ 1 മുതൽ 30 വരെ ഈ പരിസരത്തുള്ള എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികളായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ആളുകളുടെ വീട്ടിൽ പോയി നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കളും മക്കളും നല്ല മൗലിദ് ഓതി എല്ലാ വീട്ടിലേക്കും വലിയ സന്തോഷവും ബറക്കത്തും നൽകി
അതിൻ്റെ സമാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അല്ലേ? എല്ലാവരും പേർക്ക് വന്നിട്ടില്ലേ? നിങ്ങളെന്തായാലും ഉണ്ടാക്കി ചൊടി വന്ന മാതിരി വന്നിട്ടില്ലേ? നിങ്ങളെല്ലാവരും പേരയിൽ മൂല തോന്നിയിട്ടില്ലേ? അല്ലേ? എൻ്റെ പേരുണ്ടായിരുന്നെങ്കിലും നിങ്ങൾ വന്നിട്ട് ഓതിട്ട് എനിക്ക് നല്ല വാഹത്തായിട്ട്. പേരയില്ലാത്തതുകൊണ്ട് ഞാൻ തോറ്റു. പേരെ ഉണ്ടായി ഉള്ളവരെല്ലാം കൊടുത്തിട്ട് അപ്പുറം പോയാൽ അൽഹംദുലില്ലാ. മൗലൂദ് ഒന്ന് ഇല്ലാണ്ടായി പോകണം. മൗലൂദിന്റെ മജ്‌ലിസ് ഇല്ലാണ്ടാകണം. പ്രവാചക കീർത്തനങ്ങൾ നിന്നു പോകണം. അതിനു വേണ്ടി ആലിമീങ്ങളെ വിളിക്കുന്നത് ഇല്ലാണ്ടാകണം. അങ്ങനെ കുറെ ആഗ്രഹങ്ങൾ ഇവിടെ ചില ആളുകൾക്ക് അറിയാതെ അവർ മനസ്സിൽ ആഗ്രഹിച്ചു പോയി. ഞാൻ ചോദിക്കട്ടെ, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്തുക്കളായ സ്വഹാബത്ത്, ആ സ്വഹാബാക്കൾ മുഴുവനും അവിടുത്തെ മദ്ഹ് പാടിയവർ അല്ലേ? നിങ്ങൾ നോക്ക്, മദീന പള്ളിയിൽ ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹ് ഇങ്ങനെ പാടുകയാണ്. പള്ളിയിൽ ഏത് പള്ളി? ബദരിയ പള്ളിയല്ല, മുബാറക് മസ്ജിദ് അല്ല, ഹിദായത്ത് മസ്ജിദ് അല്ല. ലോകത്ത് വെച്ച് 3 പള്ളിയാണ് പ്രത്യേകം എടുത്തു പറയപ്പെട്ട പള്ളി. ഒന്ന് മസ്ജിദുൽ ഹറാം, മറ്റൊന്ന് മസ്ജിദുൽ നബവി, മറ്റൊന്ന് മസ്ജിദുൽ അഖ്സ. ഈ 3 പള്ളി വലിയ ശ്രേഷ്ഠതയുള്ള മഹത്വമുള്ള പള്ളികളാണ്. ഈ 3 പള്ളിയിൽ ഒരു പ്രധാനപ്പെട്ട പള്ളിയാണ് മസ്ജിദുൽ നബവി. ആ മസ്ജിദുൽ നബവിയിൽ ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ്? മൗലിദ് എന്ന് പറഞ്ഞാൽ എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്തുതി കീർത്തനങ്ങൾ പറയുകയും പാടുകയും ചെയ്യുക. ഇതാണ് മൗലിദ് എന്ന് പറഞ്ഞാൽ. ആ മൗലിദ്, ആ സ്തുതി കീർത്തനം പാടുന്ന പരിപാടി മദീന പള്ളിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാട്ട് പാടിയപ്പോൾ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നിട്ട് ഇത്ര ശബ്ദം എടുത്തിട്ട് പള്ളിയിൽ നിങ്ങള് ബൈത്ത് പാടുകയാണോ ചോദിച്ചിട്ടില്ല. ആ നിലക്ക് ഉമർ ഇബ്നു ഖത്താബ് ഇങ്ങനെ പാടുന്ന ആളെ ഒന്നിങ്ങനെ നോക്കി നല്ലോണം. അപ്പോൾ ആ പാടുന്ന സ്വഹാബി പറയാണ്, നിങ്ങളെക്കാളും ഖൈറായ ആളെ മുമ്പിൽ വെച്ച് ഞാനിത് പാടിയിരുന്നു. അപ്പോൾ അവരൊന്നും ഒരു തടസ്സം പറഞ്ഞിട്ടില്ല. നിങ്ങളെന്ത് ഇപ്പൊ എന്നെ നോക്കുന്നത്? മനസ്സിലായിട്ടില്ല. ഉമർ ഇബ്നു ഖത്താബ് ഇങ്ങനെ നോക്കി, മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടാണ്. അപ്പോൾ ഉമർ ഇബ്നു ഖത്താബ് ഇങ്ങനെ ഒരു നോട്ടം നോക്കി. അപ്പൊ നോക്കുമ്പോ ഹസ്സാനിക്ക് മനസ്സിലായി, ഞാൻ ഈ പാടുന്നത് ഇയാൾക്ക് പിടിച്ചിട്ടില്ല, ഇത് എന്നിങ്ങനെ നോക്കുന്നത്. അപ്പൊ പറഞ്ഞു, നിങ്ങളെക്കാളും ഖൈറായ ആള്, ലോകത്ത് തന്നെ ഖൈറായ ആളെ ആരെ മുമ്പിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി തങ്ങളെ മുമ്പിൽ വെച്ച് ഞാനിത് പാടിയിട്ടുണ്ട്. അപ്പൊ എന്നെ നോക്കിയിട്ടുമില്ല, തടഞ്ഞിട്ടില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു പെട്ടെന്ന് അവിടെ നിന്ന്, ഞാനിത് പറയുന്നത് പള്ളിയിൽ വെച്ച് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടിയിട്ടുണ്ട്. അത് മദീന പള്ളി. സുബ്ഹാനല്ലാഹ്.
എത്രയോ സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹ് പറഞ്ഞതും പാടിയതും നമുക്ക് ഹദീസിലും കാണാം. വിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഒരുപാട് സ്ഥലത്ത് കാണാം. ഇപ്പൊ നബി തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൂടാന്ന് പറയുന്ന ആളുകൾ അവർ ഖുർആൻ ഓതാൻ കഴിയും. ഇപ്പൊ ഖുർആൻ എല്ലാ മുസ്ലിമും ഓതുന്നില്ലേ? എല്ലാവരുടെ പള്ളിയിലും ഖുർആൻ ഇല്ലടോ. ആ ഖുർആനുകൾ എങ്ങനെ ഓതുന്നത്? ആ ഖുർആനിൽ എത്ര സ്ഥലത്താണ് ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ മദ്ഹ് ഉള്ളത്? വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അദീമാ. സൂറത്തുൻ നിസായിൽ കാണാം. അല്ലാഹു തആല തങ്ങളോട് പറയുന്നു, വഅല്ലമക തങ്ങൾക്ക് അല്ലാഹു അറിയിച്ചിരുന്നു, മാ ലം തഅലം തങ്ങൾക്ക് അറിയാത്ത ഒരുപാട് ഇൽമുകൾ അല്ലാഹു തങ്ങൾക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ട് അല്ലാഹു പറയുന്നു, വകാന ഫദ്ലുല്ലാഹി അലൈക അദീമാ. അല്ലാഹു തആല തങ്ങൾക്ക് ചെയ്ത ശ്രേഷ്ഠത, തങ്ങൾക്ക് അല്ലാഹു ചെയ്തു തന്ന മഹത്വം അത് വളരെ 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 വണ്ണമാണ്. റബീഉൽ അവ്വൽ 30 അല്ല 365 ദിവസവും മനുഷ്യന്റെ ജീവിതകാലം മുഴുവനും പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര മഹത്വം തങ്ങൾക്കുണ്ടെന്ന് ആര് പറയാ? തങ്ങളെ പടച്ച ഹബീബ റബ്ബുൽ ഇസ്സത്തായ അല്ലാഹു. കണ്ടോ? ഒരു സമസ്തക്കാരോ ഒരു സുന്നി സംഘടനകളോ പറയുന്നതല്ല, ശരിക്കും മനസ്സിലാക്കണം. എല്ലാ ഉപ്പമാറും ഉമ്മമാറും കേട്ട് പഠിച്ചോളി. ഞാൻ സംസാരിക്കുന്നില്ല, മനസ്സിലായോ? സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളായ കക്ഷികൾ അവർ പള്ളിയും മദ്രസയൊക്കെ ഉണ്ടാക്കി ചെറിയ കുട്ടികളെ വരെ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് അകന്നു പോകാൻ അവരെ വായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹ് പറയുന്നത് ഇല്ലാണ്ടാവാൻ. ഇല്ലേ? നമ്മളെ ചെറിയ കുട്ടികൾ വരെ പാടൂലേ, മക്കളെ ചെല്ല് ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു ബിൻ ഊയാ സയ്യിദി ഖൈറൻ നബി. ചെറിയ കുട്ടികൾ പാടുന്നു. നീ പാടിയില്ലേ? അതാ പാടി. അപ്പൊ ചെറുപ്പത്തിൽ തന്നെ ഈ മക്കളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹ് പാടി അവരെ കൊണ്ട് മദ്ഹ് പറയിപ്പിച്ച്. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം ഉമ്മത്തിനോട്, മുസ്ലിമീങ്ങളാണെന്ന് പറയുന്നവരോട്, ഉമ്മമാർക്കും വാപ്പമാർക്കും ആദ്യമായി നിർബന്ധമായി ഉമ്മമാരുടെ മേലും വാപ്പമാരുടെ മേലും ആദ്യമായി നിർബന്ധമാകുന്നത് ആ ഉപ്പയും ഉമ്മയും മക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചു കൊടുക്കലാണ്. എന്തുകൊണ്ട്? അല്ലാഹുവിനെ അറിയണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയണം. ഇപ്പൊ ഒരു കുട്ടി ചോദിച്ചു നോച്ചോ, അല്ലാഹു ഒരുവനാണ്, അവനിക്ക് കൂട്ടുകാരില്ല, അവനാണ് സൃഷ്ടിച്ചത്. അപ്പൊ ആ കുട്ടി ചോദിച്ചു, ഇതാര് നിനക്ക് പഠിപ്പിച്ചത്? ഇതാര് പറഞ്ഞു തന്നത്? എന്താ പറയാ? അല്ലാഹു ഒരുവനാണ്, അവർക്ക് കൂട്ടുകാരില്ല, അവനാണ് നമുക്ക് ഭക്ഷണം തരുന്നത്, അവനാണ് നമ്മുടെ സൃഷ്ടാവ്, അവനാണ് നമ്മളെ ജീവിപ്പിക്കുന്നവരും മരിപ്പിക്കുന്നവരും എന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ കുട്ടി അങ്ങനെ പാടാക്കി. അല്ലാഹു തആല ഒരുവനാണ്, അവനിക്കൊരു കൂട്ടുകാരില്ല, അവൻ നമ്മുടെ സൃഷ്ടാവാണ്, ആകാശത്തിൽ പഠിച്ചത് അവനാണ്, ജീവിപ്പിക്കുന്നവനാണ്, മരിപ്പിക്കുന്നവൻ അവനാണ്. ഇതെല്ലാം കുട്ടി പറഞ്ഞ ശേഷം ആ കുട്ടി അനുസരിച്ച് ചോദിച്ചു, ഉസ്താദേ ഒരു പ്രശ്നം ഞാൻ ചോദിച്ചോട്ടെ? കുട്ടിപ്പൻ എന്താ പോലെ, ഇതാരും ഉസ്താദെ ഇങ്ങനെ ഒരു അള്ളാനെ പറ്റി പഠിപ്പിച്ചത്? അപ്പൊ ഈ മദ്രസന്റെ ഉസ്താദ് അല്ലെങ്കിൽ പഠിപ്പിക്കും, അത് എന്റെ ഉസ്താദ്.
എന്റെ ഉസ്താദ്. നിങ്ങളുടെ ഉസ്താദിനെ ആര് പഠിപ്പിച്ചു? ഉസ്താദ് കണ്ട അങ്ങനെ പോയി പോത്തി എവിടത്തേക്ക് എത്തും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് അള്ളാഹ് പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ ഓനെ ചങ്ങായിട്ട് കൊണ്ടിട്ട് കെട്ടണം, കണ്ണടിയിലോ കുതിര വെട്ടത്തോ. അള്ളാഹു തആല ഒരാൾക്കും ഇവിടെ അങ്ങനെയുള്ള ഒരു വിഷയം പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅ്ബുദൂൻ. ഖുൽ നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക, തങ്ങൾ പറയും കേട്ടോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാതെ തങ്ങളെ അറിയാതെ ഒരു മനുഷ്യന്റെ ഇസ്ലാമും അത് ഇസ്ലാം ആകുന്നില്ല കേട്ടോ. അതുകൊണ്ട് ശരിക്ക് മക്കളെ പോറ്റുന്ന ഉപ്പയും ഉമ്മയും പഠിച്ചോളണം. നമ്മുടെ മക്കൾക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പഠിപ്പിച്ചു കൊടുക്കുകയും ആ നിലക്ക് മക്കളെ ചെറുപ്പത്തിൽ തന്നെ വളർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അറിയുന്ന മക്കളാക്കി നമ്മുടെ മക്കളെ വളർത്തണം. അതുകൊണ്ടാണ് നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ ഉമ്മമാരെ മക്കളെ തൊട്ടിൽ കെട്ടിക്കടത്തിയിട്ട് അമീന വഫാതുഹു ബി തൈബത്തുൽ മദീന. പാട്ട് പാട്ട് ചെറുപ്പത്തിൽ തന്നെ ആ ശബ്ദം കേൾപ്പിക്കും കുട്ടികൾക്ക്. ഇപ്പൊ അതെല്ലാം ഇവിടെ നിന്ന് എടുക്കപ്പെട്ടു. മൗലിദിന്റെ മജ്ലിസുകൾ ഇല്ലാതെയാക്കാൻ, മീലാദുൻ നബി ആഘോഷം ഇല്ലാതെയാക്കാൻ ഒരുപാട് മെനക്കെട്ട് പണിയെടുത്ത ആളുകൾ ഇപ്പോൾ അവസാനം എവിടെത്തി? ഇപ്പോ അവരും മൗലിദ് എന്ന പേരിൽ അല്ലെങ്കിലും ശരി ഈ ലോകത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ഇപ്പൊ റബീഉൽ അവ്വൽ 12 കേരളത്തിൽ വരുന്ന മാധ്യമപത്രത്തിന്റെ അതിന്റെ ഏറ്റവും വലിയ അതിന്റെ പിന്നിലുള്ള പിൻശക്തി ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ. അതിന്റെ വലിയൊരു നേതാവാണ് കേരളത്തിലെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. ഓർക്കും ഷെയ്ഖിന് നമുക്ക് മാത്രമല്ല, നമുക്ക് ഷെയ്ഖ് മുഈദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി, ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്. ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് റബീഉൽ അവ്വൽ 12 അന്നത്തെ മാധ്യമപത്രത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകത്തേക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടൊരു ലേഖനമായിരുന്നു മലയാളത്തിൽ. ഞാനത് വായിച്ചു, പത്രം എന്റെ കയ്യിലുണ്ട്. നോക്ക് നിങ്ങൾ, മനസ്സിലായില്ല? റബീഉൽ അവ്വൽ 12 അന്ന് ആദ്യമേ പേപ്പർ ഉണ്ട്, നമ്മുടെ കേരളത്തിലെ മലയാള പേപ്പറാണ് ആദ്യ പേപ്പർ. അതിന്റെ ബാക്കിൽ ജമാഅത്തെ ഇസ്ലാമിന്റെ ഭാഗമാണ്. ആയിക്കോട്ടെ, ഞാൻ ആ വിഷയം പറയല്ല. അദ്ദേഹം 12 അന്നത്തെ പേപ്പറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങളും വിഷയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി വലിയ വലിയ ആളുകളൊക്കെ ഉണ്ടാക്കിയ പുസ്തകങ്ങൾ, ആ പുസ്തകത്തിന്റെ പേര് മുസ്ലിമീങ്ങളും മറ്റ് ഇതര മതസ്ഥരും വലിയ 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 വിദഗ്ധന്മാരായ ആളുകൾ ഉണ്ടാക്കിയ പുസ്തകത്തിന്റെ പേര്, അതെല്ലാം അദ്ദേഹം മാധ്യമപത്രത്തിൽ എഴുതുന്ന പത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം? ലോകത്തിന്റെ മുമ്പിൽ ഒരു പ്രസ്ഥാനത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ റബീഉൽ അവ്വൽ 12 ആകുമ്പോ അത്ര എഴുതിയിട്ടെങ്കിലേ നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കി. മറ്റു ചില ആളുകൾ നബിദിന ആഘോഷം എന്ന പേരിൽ സംഘടിപ്പിക്കുന്നില്ല, പിന്നെ സെമിനാർ, സിംബോസിയം, അങ്ങനെ പേര് പറഞ്ഞിട്ട് ഇപ്പൊ ലാസ്റ്റ് എത്തി പൂർവികന്മാരെ ആളുകളെ സ്മരിക്കാമെന്നും അവരെ പുകഴ്ത്താമെന്നും പറയുന്നിടത്തേക്ക് എത്തി. അതുകൊണ്ട്
ഞാൻ പറഞ്ഞു വന്നത് ഈ മൗലിദ് ഇവിടെ ഹയാത്തായി നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ വീടാന്തരം പോയി. അൽഹംദുലില്ലാഹ് കുറെ വർഷമായി. ഇത് പ്രശ്നത്തിന്റെ ആകുന്നതാണോ അല്ല ഒരു മൗലിദുള്ളോ എന്ന് പറയുന്നു. അപ്പൊ 8 വർഷമായിടെ ആദ്യം ചില ആളുകൾക്ക് ഇതെന്ത് പറഞ്ഞ് ഞമ്മ പറയാണ്ട് എന്നെ വന്നിട്ട് ഞമ്മളെ ഇതൊന്ന് പുതിയ തുടങ്ങിയത്. ഇപ്പൊ 8 വർഷമാകുമ്പോ പുതിയതല്ല, പഴയതായി. 8 വർഷത്തെ അൽഹംദുലില്ലാഹ്. ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മളെ പുരയിൽ വന്നിട്ട് അങ്ങനെ ഒരു ഒരു പുറത്ത് ഞാനൊരു വീട്ടിൽ പോയി. നമ്മളെ പൈസ അവിടെ പോയി നോക്കുമ്പോ ഒരു വെറുതെ ഓതി ചായി. അപ്പൊ ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങളൊരു കാര്യം ചെയ്യും, ആ യാക്രമർ സമയം മുതൽ അവസാനം വരെ വന്നെങ്കിൽ പാട് ഞാൻ വന്ന് ഇരുന്ന് കണ്ടിട്ട് അൽഹംദുലില്ലാഹ് ആ ചെറുപ്പക്കാരും കുട്ടികള് നന്നായി ഹബീബായ പ്രയാസങ്ങളും വിഷമങ്ങളും കൊണ്ട് വല്ലാത്ത പൊറുതിമുട്ടുന്ന മഹ്ശറയിൽ ഞങ്ങൾക്ക് അഭയം നൽകാൻ ആ വലിയ സ്ഥാനം അല്ലാഹു നൽകിയ യാ അക്രമൽ ഖൽഖി, സൃഷ്ടികൾ വെച്ച് ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ളവരെ എന്നർത്ഥം വരുന്ന ആ ബുറുദാവൈത്തിന്റെ അവസാന ഭാഗം ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم سعد سعيد زبير طلعة وأبي عبيدة وابن عوف عاشر الكرم يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. എന്തൊരു സന്തോഷമാണ്, എന്തൊരു സമാധാനമാണ്. അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും നീ നിന്റെ ഹബീബായ മുത്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹികൾ പാടുന്നതും പറയുന്നത് കേൾക്കുമ്പോൾ അതുകൊണ്ട് വലിയ സമാധാനമുണ്ടാകുന്ന, അതുകൊണ്ട് വലിയ ആനന്ദമുണ്ടാകുന്ന, അതിൽ വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്ന കൂട്ടത്തിൽ നീ ഞങ്ങളെയും ഞങ്ങളെ സന്താന പരമ്പരയും നീ പെടുത്തണേ അല്ലാഹ്. ഒരിക്കലും നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഒരു വീട്ടിൽ ഓതുമ്പോ, ഒരു വീട്ടിൽ ആ മദ്ഹ് പാടുമ്പോൾ അതിനോട് വെറുപ്പ് തോന്നുന്ന, അതൊന്ന് നിന്ന് കിട്ടിയാ മതി, അത് ഞങ്ങളെ വീട്ടിൽ വേണ്ട എന്ന് പറയുന്ന ഖൽബിൽ ഈമാൻ കെട്ടുപോയ ഭാഗത്തിൽ ഞങ്ങളെയും ഞങ്ങളെ സന്താന പരമ്പരയും നീ പെടുത്തല്ലേ അല്ലാഹ്. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഒരു സ്ഥലത്തിരുന്ന് പാടുകയിൽ നിന്നുകൊണ്ട് ഒരു മിമ്പർ ഉണ്ടാക്കി, സ്റ്റേജ് ഉണ്ടാക്കി അവിടെ പാടുകയാണ്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടുമ്പോ ഈ പാടുന്ന ഹസ്സാൻ ഇബ്നു സാബിത്തിനിക്ക് ദുആരക്കുകയാണ്. ആരാണ് ദുആരക്കുന്നത്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എന്തേ ദുആരന്നത്? അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദ്സി. അല്ലാഹുവേ, ആ പാടുന്ന ഹസ്സാനിക്ക് നീ ശക്തി കൊടുക്കണേ അല്ലാഹ്. ബിറൂഹിൽ ഖുദ്സി, മുഖറബായ മലക്ക് ജിബ്രീൽ അയച്ചുകൊണ്ട് നീ ആ പാടുന്ന ഹസ്സാനിക്ക് ശക്തി കൊടുക്കണമെന്ന് ആ പാടിക്കൊണ്ടിരിക്കുന്ന ഹസ്സാനിക്ക് വേണ്ടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ, സഹോദരന്മാരെ, അത് എത്രത്തോളം പ്രോത്സാഹനമാണ്,
എത്രത്തോളം അതിലേക്കുള്ള അനുവാദമാണ്, എത്രത്തോളം അതിലേക്ക് മുഅ്മിനീങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. കഴിഞ്ഞ കാലത്ത് വന്ന എല്ലാ ഔലിയാക്കളും എല്ലാ മഹത്തുക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടിയവരാണ്, നിബിതങ്ങൾ മദ്ഹ് ഓതിയവരാണ്. 4 മദ്ഹബിന്റെ ഇമാമികളാണല്ലോ. ഇമാമുൽ അഅ്ലം അബൂ ഹനീഫത്തുൽ കൂഫി, ഇമാം മാലിക് ഇബ്നു അനസ്, ഇമാം ശാഫിഈ, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇവരെല്ലാവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് വല്ലാത്ത പാടിയവരല്ലേ. അതേപോലെ അല്ലാഹുവിന്റെ ഔലിയാക്കള് എല്ലാവരും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മദ്ഹ് പാടിയവരല്ലേ. അതിൽ തന്നെയല്ലേ അവരൊക്കെ രക്ഷ കണ്ടത്. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നീട് വന്ന ഇസ്ലാമിലെ യഥാർത്ഥ വഴിയെ തൊട്ട് തെറ്റിപ്പോയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിലയും നിലയും കൊടുക്കുന്നത്, മുത്തുനബിക്ക് വലിയ മഹത്വം നൽകുന്നത്, മുത്തുനബിന്റെ മഹത്വം പറയുന്നത് അത് അവിടത്തെ ആരാധിക്കലാണ്, നബിക്ക് ഇബാദത്തെടുക്കലാണ്, നബിനെ ആരാധിക്കലാണ്, നബിതങ്ങൾ ഒരു വ്യക്തി പൂജയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൗഹീദ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായുള്ള സകല ബന്ധത്തെ ഓരോന്നായി മുറിച്ചു കളയാൻ വന്ന എല്ലാ ബിദ്അത്തിന്റെ കക്ഷികളും അവർ മുഴുവനും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ഒരു ബന്ധവും ഇല്ലാത്തവർ തന്നെ. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുന്നത് ശരിയാണ്, 5 വക്ത് ബാങ്കിൽ പറയുന്നത് ശരിയാണ്, ഇഖാമത്ത് കൊടുക്കുമ്പോൾ പറയുന്നത് ശരിയാണ്. പക്ഷേ അവരൊറ്റൊരാളെ ഖൽബിലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത മഹത്വങ്ങളെ, സ്ഥാനങ്ങളെ ആ നിലക്ക് അംഗീകരിക്കുവാനോ ആ നിലക്ക് ആദരിക്കാനോ തയ്യാറില്ല. അതാണ് ബിദ്അത്തിന്റെ സകല കക്ഷികളും എന്ന് മാത്രം ഈ സമയത്ത് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി. അറിയാതെ മനസ്സിലാവാതെ അല്ലെങ്കിൽ ആരെങ്കിലും പ്രേരണ കൊണ്ടതോ ആരെങ്കിലും കൂട്ടുകെട്ട് കൊണ്ടോ വല്ല ആണ് പെണ്ണുങ്ങളോ നിങ്ങളെ മക്കളോ അത്തരം വിഭാഗത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിർത്തട്ടെ നിങ്ങളോട്. ഖബറിന്റെ അകത്ത് ഹബീബായ റസൂലുള്ളാഹിനെ കാണിച്ചിട്ട് ഇതാരാണെന്ന് ചോദിക്കുമ്പോ അവൻ പറയുന്ന മറുപടി ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ആ ബഹുമാനവും ആദരവും ഇല്ലാത്ത ഫയഖൂലുൽ ജാഹിദു അബിൽ മുനാഫിഖൂ, കപട വിശ്വാസിയായി സത്യനിഷേധിയായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേണ്ടതുപോലെ ഉൾക്കൊള്ളാത്ത മനുഷ്യൻ അവനാണ് ഖബറിൽ വെച്ചുകൊണ്ട് പറയുന്നത് എനിക്ക് ഇവരറിയില്ല. ഖുൽതുമായ ഖൂലുൻ നാസു, ജനങ്ങളൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് പറയുന്ന കേട്ടിട്ടുണ്ട്, അങ്ങനെ ഞാനും പറഞ്ഞിട്ടുണ്ട്. ബാങ്കിൽ അങ്ങനെ കണ്ടു, അങ്ങനെ ഞാൻ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇഖാമത്ത് കൊടുക്കുമ്പോൾ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് കണ്ട് അങ്ങനെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഖുൽതുമായ ഖൂലുൻ നാസു, ജനങ്ങൾ പറയും പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതിനപ്പുറം ഒരാളെ പറ്റി ഞാനൊന്നും പഠിച്ചിട്ടില്ല, എന്റെ കൽബിൽ അങ്ങനെ കൊണ്ടു കടന്നിട്ടില്ല, അങ്ങനെ ഒരാൾ എനിക്കറിയില്ല എന്ന് ഖബറിൽ വെച്ച് മറുപടി പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ നിലക്കുള്ള വിഭാഗത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി എന്റെ സംസാരം കേൾക്കുന്ന ഉമ്മമാര് ഈ നല്ല മജ്ലിസിലേക്ക് വന്ന മുഴുവൻ ജനങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്ന റഹ്മാനുർ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ് ഞങ്ങളെ സന്താന പരമ്പരയും ഞങ്ങളെ സന്താന പരങ്ങൾ കൂട്ടുകുടുംബങ്ങളെ എല്ലാം നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ ഓടുന്നവരിലും പാടുന്നവരിലും പറയുന്നവരിലും ഓതാനും പാടാൻ അറിയുന്നില്ലെങ്കിൽ അവരെ വിളിച്ചിട്ട് പാടിക്കാനും സംഘടിപ്പിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനേ. ആ ഈമാൻ ഞങ്ങളെ ഖൽബിൽ നിലനിർത്തണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ ഞങ്ങളെ സന്താന പരമ്പര ആ വഴിക്ക് നീ ആക്കി തരണേ റഹ്മാനേ. അറിയാതെ ഏതെങ്കിലും ആളുകൾ ആരെങ്കിലും സീഡി കേട്ടിട്ടോ പ്രസംഗം കേട്ടിട്ടോ ഏതെങ്കിലും ആളുകളെ കൂട്ടുകെട്ടിയിട്ടോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബന്ധമില്ല
ഒരു ആശയത്തിലേക്ക് ആരെയും നീ എത്തിക്കല്ലേ അല്ലാ. അങ്ങനെ എത്തിപ്പെട്ടവർക്ക് നീ ഹിദായത്തിന്റെ വെളിച്ചം കൊടുത്ത് അവരൊക്കെ നല്ല വഴിയിലാക്കണേ റഹ്മാനേ. ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും നിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാത്ത മഹബ്ബത്ത് വെക്കാനും വിശുദ്ധ മദീനയിൽ ചെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശറഫാക്കപ്പെട്ട മുഖം നോക്കി അവിടെ ചെന്ന് സലാം പറയാനും ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ അവിടെ നിന്ന് ആവശ്യപ്പെടാനും റബ്ബേ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ആണ് പെണ്ണുങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ നീണ്ട 30 ദിവസം വരെ നടത്തിയ മൗലിദ് നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ മദീനയിൽ നിന്ന് കണ്ടിട്ട് സന്തോഷിക്കുന്ന മജ്ലിസിൽ പെടുത്തണേ അല്ലാഹ്. ആ മൗലിദ് അതിൽ സംബന്ധിച്ച മുഴുവൻ ആളുകൾ, അത് സംഘടിപ്പിച്ച വീട്ടുകാർ, അതിന്റെ സംഘാടകർ എല്ലാവരെയും നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ ശഫാഅത്ത് കൊണ്ട് നീ അനുഗ്രഹിക്കണം അല്ലാഹ്. അവരെ ഞങ്ങൾ ഇന്ന് അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തണം അല്ലാഹ്. മഹത്തുക്കളോടുകൂടി സ്വർഗ്ഗലോകത്ത് ഞങ്ങളെ എല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. ഇവിടെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ സംഘാടകർ, അവരെ സംഘടനകളെ നീ ശക്തിപ്പെടുത്തണേ അല്ലാഹ്. അവരെ പ്രവർത്തനം ശക്തിപ്പെടുത്തണേ അല്ലാഹ്. എല്ലാ ശർറ ഫിത്നകളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. ഈ നാട്ടിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികളെ മുഴുവനും ഇത്ര നല്ല മജ്ലിസിലേക്ക് നീ സഹകരിപ്പിച്ചു തരണേ അല്ലാഹ്. ഒരു ഫുർഖത്തും ഭിന്നവുമില്ലാതെ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസികളെ മനസ്സ് നീ ഒന്നാക്കണേ അല്ലാഹ്. ഞങ്ങളെ മജ്ലിസ് നീ ഖബൂൽ ചെയ്യണേ റബ്ബേ. ഞങ്ങളിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖബറുകൾ ഇവിടെ ഈ പരിപാടി നടക്കുമ്പോൾ ഓടി വന്നിട്ട് കഴിഞ്ഞില്ലെങ്കിൽ ഇരിക്കുന്ന ഒരാളായി നമ്മൾ അബൂബക്കർ ഷാ കഴിഞ്ഞ വർഷം ഇവിടെ ഇരുന്നിരുന്നു. എപ്പോഴും എന്നോട് പറയും ഞാൻ മരിച്ച എന്റെ മൈദുസ്കരിച്ചോളൂ. സുബ്ഹാനല്ലാഹ്. അതേപോലെ എന്നോട് മൈദുസ്കരിക്കാൻ വേണ്ടി വസിയത്ത് ചെയ്ത ഒരാളായിരുന്നു നമ്മളെ ചെറിയ ഓണിച്ച. സുബ്ഹാനല്ലാഹ്. അവർ രണ്ടാളെ മൈദുസ്കരിക്കാനും തീരുണ്ട്, അങ്ങനെ പലരും തീരുണ്ട്, പലരോടും വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർ പ്രത്യേകം പറഞ്ഞതാണ്. അങ്ങനെ ഞങ്ങളിന്ന് പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർ, അതിന്റെ സംഘാടകർ പലരും ഞങ്ങളെ ഇടക്കായിട്ട് പലരും മരണപ്പെട്ടു പോയി. പേര് ഓരോരുത്തർക്കും ഞാൻ പറയാൻ സമയമില്ല. എല്ലാവരുടെയും പേരുകളും അവരുടെ കാര്യങ്ങളെല്ലാം നീ അറിയുന്നവരാണ്. അവരെല്ലാവരെ ഖബറും അതുപോലെ ഞങ്ങളുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയ ഞങ്ങൾ വാപ്പമാർ, ഉസ്താദുമാർ, മശായിഖന്മാർ, കുടുംബക്കാർ എല്ലാവരെ ഖബറും ഈ വെള്ളിയാഴ്ച രാത്രിയുടെ വർക്കത്ത് കൊണ്ട് നീ വിശാലമാക്കണേ അല്ലാഹ്. അവരെല്ലാവരെ ഖബറും നീ സ്വർഗ്ഗത്തോപ്പാക്കണേ അല്ലാഹ്. അവരെ ഞങ്ങളെല്ലാവരെയും നീ ജന്നാത്തുൽ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനേ. ഒരുപാട് കാലം ഇങ്ങനെയുള്ള മജ്ലിസ് നിലനിർത്താൻ ഇതിന്റെ സംഘാടകർക്ക് നീ വലിയ ധൈര്യവും ഹിമ്മത്തും നൽകണേ അല്ലാഹ്. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അതോടുകൂടി 8-ാം തീയതി അല്ലേ, 8-ാം തീയതി നമ്മുടെ വസനഗറിലുള്ള താജുൽ ഉലമ മസ്ജിദിൽ 8-ാം തീയതി ഞായറാഴ്ച മഗ്‌രിബിന്റെ ശേഷം ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുടെ ആണ്ട് പരിപാടി ഖത്മുൽ ഖുർആൻ, അതുപോലെ താജുൽ ഉലമയുടെ താജുൽ ഉലമയെ അനുസ്മരിപ്പിച്ചുകൊണ്ടുള്ള പ്രഭാഷണവും 8-ാം തീയതി മഗ്‌രിബിന് നടക്കുന്നുണ്ട്. എല്ലാവരും അന്ന് നമ്മളെ ഈ ഭാഗത്ത് ഇത്രയും സുന്നത്ത് ജമാഅത്ത് പറയാനും നിങ്ങൾക്കറിയാം. ഈ തലപ്പാടിയും മജ്‌ലിസും കേസീറോടും മജ്‌ലിസും പരിസരങ്ങളൊക്കെ ഒരു 30 വർഷം മുമ്പ് ചിന്തിച്ചാൽ അതെന്താണെന്ന് ഇപ്പൊ ഞാൻ പറയുന്നു.
ഇന്ന് ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയില്ല. ഈ കാണുന്ന നേതാക്കന്മാർ അല്ലാഹു സുന്നത്ത് ജമാഅത്തിന്റെ വലിയ ശക്തികളാക്കി അല്ലാഹു നിലനിർത്തി തരട്ടെ. ഒരു കാലത്ത് ഇവരെന്നെ കുറെ ആളുകൾ അങ്ങനെ ഒരു സുന്നത്ത് ജമാഅത്ത് നിന്നിട്ട് അങ്ങനെ ഒരു സംഘടനയോ അതിന് തീവ്രതയോ ഒന്നുമില്ലാതെ ഒട്ടാകെ മുസ്ലിം അങ്ങനെ ഒന്നും ആക്കിയിട്ടൊരു അവസ്ഥ ഉണ്ടായിരുന്നു ഇവിടൊക്കെ. അതിനെല്ലാം ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളുടെ നേതൃത്വമാണ് നമ്മുടെ ഇവിടെ എല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകൾ സംഘശക്തി ഇത്രയും ഉഷാറായത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ അവരുടെ കർശനമായ ഇടപെടൽ കൊണ്ടാണ്. എന്നോട് പറഞ്ഞ വാക്ക് അങ്ങനെയാണ്, ഒന്നും പഠിക്കണ്ട, ശരിക്ക് സുന്നത്ത് ജമാഅത്ത് പ്രവർത്തനം നടത്തണം, ഒന്നുമില്ല. ഒരാളെ പേര് കുറച്ചിട്ട് പറഞ്ഞു ആ മനുഷ്യൻ അവിടെ ഓടിക്കണം, ഓടിച്ചാലേ സുന്നത്ത് ജമാഅത്ത് ദീനും അവിടെ ഉണ്ടാവുള്ളൂ. ആരും നോക്കണ്ട, നിന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓരോ തന്ന ശക്തിയാണ്, ഓരോ വലിയ കാവൽ നമുക്ക് അല്ലാഹു തന്നു. ആ താജുൽ ഉലമയുടെ ആണ്ടാണ് 8-ാം തീയതി നമ്മുടെ താജുൽ ഉലമ പള്ളിയിൽ താജുൽ ഉലമ മദ്രസ അല്ലേ അവിടെ വെച്ച് നടക്കാം. ഇതെല്ലാവരും വരണം. മകൻ നിസ്കാരത്തിനെത്തണം. നിസ്കരിച്ച ഉടനെ നമുക്ക് എല്ലാം ഒരു ഖത്മുൽ ഖുർആൻ ഒരു ജുസ് എല്ലാവരും പോലെ നിസ്കരിച്ച ഉടനെ ഓതിയിട്ട് പിന്നെ ഇൻഷാ അല്ലാഹ് അതിന്റെ ദുആ ഉസ്താദന്മാരും സയ്യിദന്മാരെല്ലാം ഉണ്ടാവും എന്ന് നിങ്ങളെ ഉണർത്തി. നാളെ മുതൽ 3 ദിവസം മേട്ടിക്കുളത്ത് താജുൽ ഉലമയുടെ ഉറൂസാണ്. 29 വെള്ളി, 30 ശനി, 1 ഞായറാഴ്ച. ഞായറാഴ്ചയാണ് സമാപനം. ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം മേട്ടിക്കുളത്ത് പോയി താജുൽ ഉലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ നിങ്ങളെല്ലാവരെയും ആ താജുൽ ഉലമയുടെ ചെരുപ്പെടുത്ത് നടന്ന ഒരു മുതഅല്ലിം എന്ന നിലക്ക് നിങ്ങളെ ക്ഷണിക്കും. ഇപ്പൊ എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ വിളിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ഇൻഷാ അല്ലാഹ് ശനിയാഴ്ച വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നാളെ സൗകര്യമില്ലെങ്കിൽ മറ്റന്നാൾ, ശനിയാഴ്ച ഇല്ലെങ്കിൽ ഞായറാഴ്ച ഒന്ന് പോയിട്ട് സിയാറത്ത് ചെയ്തിട്ട് വേണം. കൊല്ലത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകണം. അതിലേക്കും കൂടി നിങ്ങളെല്ലാവരും ക്ഷണിച്ചു. 15-ാം തീയതി നമ്മളെ SYSന്റെ എത്ര വർഷമായി? 8 വർഷമായി നമ്മൾ വളരെ സാധുക്കളായ പാവപ്പെട്ട ഒരു ഗതിയുമില്ലാതെ പറഞ്ഞാൽ തെറ്റാവില്ല. 2-3 പെൺമക്കളെ പലം വെച്ചിട്ട് കരയുന്ന ഉമ്മമാണ്. സുബ്ഹാനല്ലാഹ്. ഇരിക്കാൻ വീടില്ലാത്തവർ, പ്ലാസ്റ്റിക്കിന്റെ ടെന്റ് കെട്ടിയിട്ടുള്ള ആളുകളാണ്. അങ്ങനെയുള്ള സാധുക്കളെ തെരഞ്ഞെടുത്തുകൊണ്ട് 8 വർഷമായി കൃഷിയോട് SYS സെന്റർ അതിന്റെ നേതൃത്വം വഹിക്കുകയും SJM-ഉം SLA-യും SSF-ഉം SYS-ഉം എല്ലാ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകൾ അതിനു വേണ്ടി ശക്തമായി പിന്തുണ നൽകി 8 വർഷമായി അൽഹംദുലില്ലാഹ് സാധുക്കളുടെ കല്യാണം നടക്കുന്നത്. ഇതുവരെ എത്ര കല്യാണമായി? 40 കുട്ടികളെ കല്യാണം നടത്തി. 40. ഈ വർഷത്തെ കല്യാണം ഡിസംബർ 15-ന് ഞായറാഴ്ചയാണ്. 100 മഹല്ലാണ് നടക്കുന്നത്. ആ കല്യാണത്തിന് നിങ്ങളെല്ലാവരുടെ സഹായവും സഹകരണങ്ങളും നിങ്ങളുടെ സാന്നിധ്യവും ഉണ്ടാവണം. അതോടുകൂടെ ഉമ്മമാരും എല്ലാവരും ആ കല്യാണ സന്തോഷത്തിൽ ഒരു വിഷമവുമില്ലാതെ, സാമ്പത്തിക ബാധ്യതയില്ലാതെ, പൈസക്ക് വല്ല ക്ഷാമമുള്ള സമയമാണ്, പൊന്നിന് തീ പിടിച്ച വിലയാണ്.
എന്തായാലും സ്വർണം 5 സ്വർണ്ണ പൗണ് പോലെ കൊടുക്കണം. അതൊന്നും ഒരു വിഷമമില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ ആ കല്യാണം നടത്തി. ഇത് അതിന്റെ ആളുകളാണ് ഇരിക്കുന്നവർ. ഇവരാണ് അതിനു വേണ്ടി ഓടുന്നവർ. അവർക്കെല്ലാം അല്ലാഹു ആഫിയത്തും ശക്തിയും ഹിമ്മത്തും കൊടുക്കണം. നമ്മളെ യൂബിയം ആചാരാണ് അതിന്റെ മാനേജ് സെല്ലിന്റെ ചെയർമാൻ. ക്ഷീണമുണ്ട്, ആഫിയത്ത് കുറവുണ്ടെന്ന് പറഞ്ഞു. ഒന്നും ഒരു ക്ഷീണവുമില്ല. എല്ലാം അല്ലാഹു ആഫിയത്താക്കി കൊടുക്കണം. എല്ലാവർക്കും അല്ലാഹു ആഫിയത്ത് നൽകട്ടെ. വലിയ ശക്തി അല്ലാഹു നൽകട്ടെ. ആ കല്യാണം കഴിഞ്ഞ പാവപ്പെട്ട കുട്ടികളെ ദുആ കിട്ടിയാൽ തന്നെ അല്ലാഹു നിങ്ങളെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തിച്ചു. ആ നിലക്ക് നിങ്ങളെല്ലാവരും ദുആക്കുകയും സഹകരിക്കുകയും ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഈ മജ്ലിസ് അവസാനം നല്ലൊരു മൗലിദോടുകൂടി ദുആയോടുകൂടി സമാപിക്കും. അതെല്ലാം കഴിഞ്ഞ് നല്ല ശീരണി, നല്ല ബിരിയാണി ശീരണി എന്നെ ആക്കിയിട്ട് അൽഹംദുലില്ലാഹ്. ഇതെല്ലാം വാങ്ങിയിട്ട് സന്തോഷത്തോടെ റാഹത്തിന് പിരിഞ്ഞാൽ മതി എന്ന് ഓർമ്മപ്പെടുത്തി സാധുവായി എനിക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും വയറക്കണം. പിന്നെ ഡിസംബർ 27, 28, 29 തീയതികളിൽ ജാമിയ സഅദിയുടെ സമ്മേളനത്തിൽ ഉണ്ട്. അതിനു വേണ്ടി നിങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നു. ഇവിടെ അതിന്റെ ബാനർ കാണുന്നില്ല എല്ലാവരുടെയും വെച്ചില്ല. അപ്പോ ബാനറും പോസ്റ്ററും ഒക്കെ ചുമരിൽ നല്ല മുതലുണ്ടെങ്കിൽ അതിൽ എഴുതണം. പിന്നെ അതിന്റെ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തി അതിലേക്കും കൂടി ക്ഷണിച്ചു. ഞാൻ നിർത്തുന്നു. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സർവാദരവുകൾ നിറഞ്ഞ സയ്യിദവരുകൾ, പണ്ഡിത മഹത്തുക്കൾ, സ്നേഹസമ്പന്നരായ മുഅ്മിനീങ്ങൾ, ഉമ്മമാർ, അൽഹംദുലില്ലാ അല്ലാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് സയ്യിദുൽ ഉജൂദി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏതാണ്ട് ഒരു മാസക്കാലം നമ്മുടെ SYS-ൻ്റെയും SSF-ൻ്റെയും പ്രവർത്തകർ മദ്ഹ് ചൊല്ലി ഓരോ വീടുകളിലും നിസ്വാർത്ഥരായ രീതിയിൽ ഓരോ വീടുകളിലും ഒന്നും ചോദിക്കാതെ എല്ലാവരും പോയി വളരെ നല്ല നിലക്ക് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചൊല്ലിയതിൻ്റെ പരിസമാപ്തി ആ ഹബീബിൻ്റെ പരിശുദ്ധ കുടുംബത്തിൽപ്പെട്ട കാട്ടുകുക്കയിലെ തങ്ങൾ വലിയ സ്ഥാപനം നടത്തുന്ന, നമുക്കൊക്കെ അറിയും, ആ രാജ്യത്ത് പോയാൽ ഏതൊരു പഠിതാവിനും ഏതൊരു വിദ്യാർത്ഥിക്കും ശാന്തമായ രീതിയിലുള്ള നല്ല ക്ലൈമറ്റോടുകൂടെ പഠിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് യതീംഖാനയും ശരീഅത്ത് കോളേജും. അങ്ങനെ തുടങ്ങി എനിക്ക് അറിവുള്ളതാണ് ഞാൻ പറയുന്നത്. ഇൻഷാ അല്ലാഹ് തങ്ങളത് ഇടക്ക് സൂചിപ്പിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മഹാന്മാരായ ആ സാദാത്തീങ്ങൾ ഖലീൽ തങ്ങൾ ഉസ്താദിൻ്റെയൊക്കെ ശിഷ്യത്വം സ്വീകരിച്ച് അവിടുത്തെ കുടുംബത്തിൽപ്പെട്ട ആ മഹാനുഭാവരുടെ ഇൻഷാ അല്ലാഹ് ഭക്തി നിർഭരമായ പ്രാർത്ഥന. നീറുന്ന പ്രശ്നങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, വലിയ വലിയ ദുഃഖങ്ങളുള്ളവരുണ്ട്, ദുരിതങ്ങളുള്ളവരുണ്ട്. മരണം നമ്മെ തേടിയെത്തുന്നത് വളരെ അവിടുന്ന് ദാരുണമായ രീതിയിലെന്നതിന് നമുക്കൊക്കെ ഉദാഹരണമായിട്ട് നമ്മുടെ ഈ ഉച്ചിളത്ത് ഈ അടുത്ത് ഏകദേശം 25 ദിവസം മുമ്പ് നമ്മുടെ UBM ഹാജി പോയിട്ടുണ്ട്. അദ്ദേഹമൊക്കെ നിക്കാഹിന് പങ്കെടുത്ത ഒരു പെണ്ണ് ഈ അടുത്ത് ഇന്ന് കഴിഞ്ഞ 2-3 ദിവസം മരിച്ച് ഇന്ന് 3-ാമത്തെ ദിവസം കഴിഞ്ഞു. അങ്ങനെ ദമ്പതികളൊക്കെ, അതായത് ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ മരിച്ചു പോകുന്ന ഇങ്ങനെയുള്ള വലിയ ഒരവസ്ഥയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കുള്ള അത്താണി മുഹമ്മദ് മുസ്തഫ തമസ്സക ബിൻ നബിയ്യി വകുല്ലു സുഅബിൻ യഹൂനു ഇദാ തമസ്സക ബിൻ നബിയ്യി. സയ്യിദുൽ ഉജൂദി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിടിക്കേണ്ട രീതിയിൽ പിടിച്ചാൽ, സയ്യിദവരുകളെ ഇരുത്തിയിട്ട് കൂടുതൽ സംസാരിക്കുക ഉചിതമല്ലാത്തത് കൊണ്ട് ഞാൻ തിരസ്കരിച്ചതായിരുന്നു. പക്ഷെ തങ്ങളുടെ ആ ഒരു ആജ്ഞ കൊണ്ട് ഇവിടെ എഴുന്നേറ്റ് നിന്നതാണ്. പ്രിയപ്പെട്ടവരെ, മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ നമ്മൾ പിടിച്ചാൽ അവിടുത്തെ ആ സഹായം അത് കിട്ടുന്നത് എത്ര വലിയ പ്രശ്നമാണെങ്കിലും നമുക്ക് ആ സഹായം കിട്ടുമെന്നതിൻ്റെ മകുടമായ ഒരു ഉദാഹരണമാണ് മഹാനായ ഇമാമുൽ ബൂസൂരി റളിയല്ലാഹു അൻഹു തങ്ങൾ
വളരെ നല്ല നിലക്ക് പറഞ്ഞു, വമൻ യകും ബിറസൂലില്ലാഹി നുസ്റതുഹു ഇൻ തൽഖഹുൽ ഉസ്ദു ഫി അജാമിഹാ തജ്മി. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ വലിയ സഹായം കിട്ടിയാൽ നിന്റെ മുമ്പിൽ അവിടുന്ന് സിംഹം തന്നെ വന്നാൽ അതുപോലും മാറി നിൽക്കും എന്നാ പറഞ്ഞത്. അതിന്റെ ഒരൊറ്റ സംഭവം ഞാൻ ചെറിയ നിലക്ക് ഷോർട്ടായിട്ട് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാ. മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ ഖൽബി നിറയെ ഏറ്റെടുത്ത വലിയ ഒരു സ്വഹാബിയാണ് സയ്യിദുന സഫീന റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട തങ്ങളവരുകളെ ഇരുത്തി ഞാൻ നീട്ടുന്നില്ല, 2 മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. നോക്ക്, അവിടുന്ന് സഫീന റളിയല്ലാഹു അൻഹു തങ്ങൾ ആരായിരുന്നു? മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖൽബ് നിറയെ അവിടെ ഏറ്റെടുത്ത മഹാന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, അല്ലയോ സഫീന, നീ യമനിലേക്ക് അവിടുന്ന് പോകണം, യമനിലേക്ക് എന്റെ കത്തുമായിട്ട് അവിടുന്ന് നീങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പോകുന്ന സമയത്താണ് ഒരു വലിയ സിംഹം ഫർആ അസദ. ചരിത്രം നമുക്ക് കാണാം. ആ സിംഹത്തെ കണ്ടു. ഫവഖഅ ഫീ ഖൽബിഹി ശൈഉൻ മിനൽ ഖൗഫ്. വല്ലാത്ത ഒരു പേടി, വല്ലാത്ത ഒരു ഭയം ഖൽബിലേക്ക് വന്നു. അങ്ങനെ വരുമല്ലോ, സാഹചര്യം അങ്ങനെയാണല്ലോ. അവിടുന്ന് സിംഹത്തെ കണ്ടപ്പോൾ കുടുങ്ങിയില്ല. അവിടുന്ന് വിചാരിച്ചു, സഫീന റളിയല്ലാഹു അൻഹു, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെറും സഫീനയായിട്ടല്ല, പിന്നെയോ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ ഏറ്റെടുത്ത് വന്നയാളായത് കൊണ്ട് തന്നെ എനിക്ക് പേടിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. സിംഹത്തിന്റെ മുഖത്തോട് മുഖം നോക്കിക്കൊണ്ട് സഫീന റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയ്യുഹസ്സബു അന റസൂലുള്ളാഹ്. മാറി നിൽക്കണേ സിംഹമേ, ഞാൻ അവിടുന്ന് മുത്ത് റസൂലുള്ളാഹി തങ്ങളെ പിടിച്ചിട്ട് വന്ന ഒരാളാണ് എന്ന് സധൈര്യം പറഞ്ഞു. ആ സമയത്ത് പ്രിയപ്പെട്ട അനുവാചകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉമ്മമാരെ, അവിടുന്ന് സിംഹമത ഒരു ശബ്ദമുണ്ടാക്കി മാറി നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ സഫീന റളിയല്ലാഹു അൻഹു യമനിലേക്ക് എത്തി, തിരിച്ചു വന്നു. വരുമ്പോഴും ആ സിംഹമത കണ്ടു. അതേപോലെ പറഞ്ഞു, ശബ്ദമുണ്ടാക്കി എത്തി മദീനയിലേക്ക്, മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ തിരുഹദറത്തിലേക്ക്. സഫീന റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, അല്ല പോയോ സ്വഹാബി? പോയി നബിയെ, എന്തുണ്ട് യാത്രയിലുള്ള വിശേഷം? അപ്പ നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞാൻ ഇടതൂർന്ന ഈ കാടിലൂടെ പോകുമ്പോഴേ എനിക്കൊരു സിംഹത്തെ കണ്ടു. മുസ്തഫായ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു പുഞ്ചിരിക്കുന്ന ഭൂമുഖത്തോടുകൂടെ, അല്ലയോ സഫീന, അങ്ങനെ എന്ത് സംഭവിച്ചു? അങ്ങനെ ഞാൻ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഒരു ശബ്ദമുണ്ടാക്കിയിട്ട് ആ സിംഹം മാറി നിന്നു എന്ന് ആ സിംഹത്തെ കുറിച്ച് കഥ പറയുമ്പോഴേ സ്വാദിഖുൽ മസ്ദൂഖ് റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പറഞ്ഞു, സഫീന, ആ സിംഹം പോകുമ്പോഴേ ഉണ്ടാക്കിയ ശബ്ദത്തിന്റെ അർത്ഥം നിനക്കെന്താണെന്നറിയോ? അവിടുന്ന് ഇല്ല നബിയെ എന്ന് പറഞ്ഞു. അതാ പറഞ്ഞു കൊടുത്തു, കൈഫ റസൂലുള്ളാഹി വ അബൂബക്കറിൻ വ ഉമറു വ ഉസ്മാനു വ അലി റളിയല്ലാഹു അൻഹും അജ്മഈൻ. സയ്യിദുൽ വജൂദി റസൂലുള്ളാഹി തങ്ങളും 4 ഖലീഫമാരും സുഖത്തിലുണ്ടോ എന്ന് ആ മിണ്ട പ്രാണിയായ ആ സിംഹം അവിടുന്ന് മുസ്തഫായ നബിയെ കുറിച്ച് ചോദിച്ചു എന്ന് പറഞ്ഞതാരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹിയാണ്. അപ്പോഴാണ് സഫീന തങ്ങൾക്ക് പൊതുവെ ഒരു ചോദ്യം അവിടുന്ന് വരുന്നു. അതാ വരുന്ന സമയത്തും ആ സിംഹം ഒരു ശബ്ദമുണ്ടാക്കിയിട്ടുണ്ടല്ലോ, എങ്കിലത് എന്താണ് എന്ന് ഒന്ന് പറഞ്ഞു തരുവോ എന്ന് അവിടുന്ന് ചോദിക്കേണ്ട മാത്രയിൽ സഫീന റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതാ അഖ്രി മിന്നി അസ്സലാമ ഹബീബി മുഹമ്മദൻ വ അബൂബക്കറിൻ വ ഉമറ വ ഉസ്മാന വ അലിയൻ വ സുഹൈബൻ വ അമ്മാറ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് അതാ എന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി, അബൂബക്കറിൻ സിദ്ദീഖ്, ഉമറുൽ ഫാറൂഖ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, അലി ഇബ്നു അബീ ത്വാലിബ്, സുഹൈബ്, അമ്മാർ തുടങ്ങുന്ന സ്വഹാബികൾക്ക് എന്റെ സലാം എത്തിക്കണേ എന്നാണ് ആ സിംഹം പറഞ്ഞത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ വിഷയത്തിന്റെ ഷോർട്ട്, പ്രിയപ്പെട്ടവരെ, സിംഹമാണ് അവിടുന്ന് കണ്ടതെങ്കിലും ഹബീബ് തങ്ങളെ ഏറ്റെടുത്ത മനുഷ്യനിക്ക് അവിടുന്ന് അതാ സംരക്ഷണത്തിന്റെ വലയം നൽകും. അഹല്ല ഉമ്മതഹു ഫി ഹിർസി മില്ലതിഹി കല്ലൈസി ഹല്ലമ അൽ അശ്ബാലി ഫി അജമി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട്, നീരുന്ന പ്രശ്നങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, ദുരിതങ്ങളുള്ളവരുണ്ട്,
ദുഃഖങ്ങളുള്ളവരുണ്ട്. എല്ലാറ്റിനും പരിഹാരം മദീനയിൽ അന്തിയുറങ്ങുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾക്ക് വിട. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് الصلاة والسلام على رسول الله وعلى آله الفائزين برضا الله. الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدنا يا خير خلق الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدنا يا حبيب الله صلى الله عليه وسلم. خذ بأيدينا قلت حيلتنا أدركنا يا رسول الله صلى الله عليه وسلم. ബഹുമാന ആദരവ് നിറഞ്ഞ ഉലമാക്കളെ, നല്ലവരായ ദീനീ സ്നേഹികളെ, പ്രിയപ്പെട്ട ഉമ്മമാര്, പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, സമയം വളരെ അധികമായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ മജ്ലിസ് ഖബൂലാക്കുമാറാവട്ടെ. ഖബൂലിയത്തുള്ള അടിമകളിൽ നമ്മെ എല്ലാവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും രക്ഷപ്പെടാനുള്ള ഒരു മാർഗം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുമ്പ് കാലങ്ങളിലൊക്കെ കോളറ വന്ന സമയത്ത്, വസൂരി വന്ന സമയത്ത്, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്ന രോഗങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ നമുക്ക് കാട്ടിത്തന്ന മാതൃക അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മൗലിദ് പാരായണമാണ്. ഖുതുബിയത്ത് മൗലിദ് പാരായണങ്ങളൊക്കെ നടത്തിക്കൊണ്ടായിരുന്നു. ഇന്നും മലപ്പുറം ജില്ലയിലെ താനൂരിൽ പോയാൽ അവിടെ ഇന്നും കൊല്ലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മൗലിദ് പാരായണം. ഇതുപോലെ ഒരു രോഗം വന്ന സമയത്ത്, ആ നാട്ടിലൊരു രോഗം വന്ന സമയത്ത് അവര് നേർച്ചയാക്കിയതാണ്. ഇന്നും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ മുൻഗാമികളിലേക്ക് നാം നോക്കിയാൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ വരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, മൗലിദ് പാരായണങ്ങൾ നടത്തുക, ഇത് പതിവാക്കിയിരുന്നു. മാത്രമല്ല അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് കൊണ്ട് എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ അത് മാർഗമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമ്മെ ഉണർത്തിയതായി ഹദീസിൽ നമുക്ക് കാണുന്നുണ്ട്. സ്വലാത്ത് കൊണ്ട് മാറാത്ത രോഗങ്ങളില്ല, നീങ്ങാത്തൊരു പ്രയാസവുമില്ല. ധാരാളം അനുഭവങ്ങൾ നമുക്കതിലുണ്ട്, നമുക്ക് പറയാനുണ്ട്. കാട്ടുവക്കിയിൽ നടക്കുന്ന സ്വലാത്ത്, ഇവിടെ കൂടിയ ഭൂരിഭാഗം ആളുകളും ആ സ്വലാത്തിൽ പങ്കെടുത്തിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഷെയ്ഖ് ജമലുൽ ഇസ്ലാമിക് കോംപ്ലക്സിൽ വെച്ച് നടക്കുന്ന മഹത്തായ സ്വലാത്ത് മാസത്തിൽ ഒരിക്കലാണ് അവിടെ നടക്കുന്നത്. എല്ലാ ഇംഗ്ലീഷ് മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ച സ്വലാത്ത് നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ അടുത്ത മാസത്തിൽ നടക്കുന്ന സ്വലാത്ത് 1-ാം തീയതി തന്നെയാണ്. ഡിസംബർ 1-ന് അടുത്ത ഞായറാഴ്ച കാട്ടുവക്കയിൽ സ്വലാത്ത് നടക്കുകയാണ്. മുഴുവൻ മുഅ്മിനീങ്ങളെയും
ആ മജ്ലിസിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും ആ മജ്ലിസിൽ പങ്കെടുക്കണം. ധാരാളം അത്ഭുത സിദ്ധികൾ ഉണ്ടായ, അത്ഭുത സംഭവങ്ങൾ ഉണ്ടായ മജ്ലിസാണ്. നടക്കാൻ കഴിയാത്തവർക്ക് നടക്കാൻ സാധിച്ചു. ഗൾഫിൽ നിന്ന് പിടിക്കപ്പെട്ട് വരാൻ സാധിക്കാത്തവർക്ക് വരാൻ സാധിച്ചു. ഇങ്ങനെ മാറാവ്യാധി രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ധാരാളം ആളുകൾ ആ മജ്ലിസിൽ വരാറുണ്ട്. വിവാഹപ്രായമായ ഒരുപാട് പെൺമക്കൾ ആ മജ്ലിസിൽ വന്നിട്ട് സന്തോഷമായി നല്ല ഭർത്താക്കന്മാരുടെ കൂടെ അവർ ജീവിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തിൻ്റെ മജ്ലിസ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ ഈ നാട്ടിൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, ഹബീബിൻ്റെ പേരിൽ മൗലിദ് പാരായണം നടത്തുന്നു. അതിൻ്റെ ഒരു പരിസമാധി മാത്രമാണ് ഇന്ന് നാം ഇവിടെ നടത്തുന്നതെങ്കിൽ ഇതുകൊണ്ട് നാം നിർത്തിവെക്കാൻ പാടില്ല. ഇനി അടുത്ത കൊല്ലം നടത്തിയാൽ പോരാ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അവിടുത്തെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസത്തിൽ, ആ മാസത്തിൽ നാം കൂടുതലായി ചെയ്യുന്നു എന്ന് മാത്രം. നാം ഒരിക്കലും ഇതുകൊണ്ട് അവസാനിപ്പിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൗലിദ് പാരായണം നാം തുടർന്നുകൊണ്ടേയിരിക്കണം. അവിടുത്തെ മദ്ഹ് പറയുന്നത് നാം തുടർന്നുകൊണ്ടേയിരിക്കണം. അവിടുത്തെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നത് നാം അവസാനിപ്പിക്കാൻ പാടില്ല. എല്ലാ ദിവസവും 100 സ്വലാത്തെങ്കിലും നമുക്ക് ചൊല്ലാൻ സാധിക്കണം. മുത്തുനബിയുടെ പേരിൽ 100 സ്വലാത്തെങ്കിലും നമുക്ക് ചൊല്ലാൻ സാധിക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാതെ നമുക്ക് രക്ഷയില്ല. നാളെ മഹ്ശറയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഹബീബിനോടുള്ള ബന്ധം നമുക്കുണ്ടാവണം. സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിയോടുള്ള മഹബ്ബത്തില്ലാതെ, അവിടത്തോടുള്ള ബന്ധമില്ലാതെ നാളെ നമുക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്ന കാര്യം മുഅ്മിനീങ്ങളായ നാം ഒക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ കുറഞ്ഞ കാലം മാത്രമാണ് നാം ഇവിടെ ജീവിക്കുന്നത്. കുറഞ്ഞ കാല ആയുസ്സിൽ നല്ല രൂപത്തിൽ നാം ജീവിച്ച്, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിച്ച്, തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് നല്ലവരായി നാം ജീവിക്കണം. അല്ലാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സ്വലാത്തുകളെ വർദ്ധിപ്പിച്ച് അവിടത്തോട് മഹബ്ബത്ത് വെച്ചുകൊണ്ട് ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഞാൻ പറയുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കാട്ടുകുക്കയിൽ നടക്കുന്ന സ്ഥാപനം എന്തുകൊണ്ടും അനിവാര്യമായ ഒരു സ്ഥലമാണ് കാട്ടുകുക്കെ. കേരളത്തിൻ്റെയും കർണാടകയുടെയും ബൗണ്ടറിയാണ്, അതിർത്തി പ്രദേശമാണ്. ഏത് നിലയിലും സ്ഥാപനത്തിന് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് വിനീതനായ ഞാൻ അവിടെ ഒരു 5 കൊല്ലം മുമ്പ് ഒരു സ്ഥാപനമുണ്ടാക്കിയത്. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഉപ്പാപ്പ ശൈഖ് തങ്ങളുടെ നാമത്തിൽ തുടങ്ങിയ ആ സ്ഥാപനം വളരെ അധികം വളർന്ന് പന്തലിച്ച് വലിയൊരു സ്ഥാപനമായി ഇന്ന് മാറി. 100ഓളം വിദ്യാർത്ഥികൾ ഇന്ന് അവിടെ പഠിക്കുകയാണ്. ഹിഫ്ള് കോളേജും ശരീഅത്ത് കോളേജും അതുപോലെ യതീംഖാനയുമായി 100ഓളം കുട്ടികൾ അവിടെ പഠിക്കുന്നു. സ്ഥിരമായ വരുമാനങ്ങളൊന്നുമില്ല. മുഅ്മിനീങ്ങളായ ആളുകളുടെ സഹായ സഹകരണം കൊണ്ട് മാത്രമാണ് അവിടെ സ്ഥാപനം നടക്കുന്നത്. ആ സ്ഥാപനത്തിൻ്റെ പ്രചരണത്തിന് വേണ്ടി ഒരു കലണ്ടർ ഇൻഷാ അല്ലാഹ് ഈ നാട്ടിലെത്തിക്കണോ എന്ന് എനിക്കറിയുകയില്ല. ഏതായിരുന്നാലും എൻ്റെ കൂട്ടത്തിൽ വന്ന മുതഅല്ലിമീങ്ങൾ കലണ്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ സ്ഥാപനത്തിൻ്റെ ഒരു കലണ്ടർ, ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിൽ കലണ്ടറുകൾക്ക് ഒരുപാട് കലണ്ടർ വന്നിട്ടുണ്ടാവാം. പക്ഷേ നമ്മുടെ മഹത്തായ ആ സ്ഥാപനത്തിൻ്റെ ഒരു കലണ്ടർ അവിടെ ഉണ്ടാവട്ടെ. ചെറിയൊരു കലണ്ടറാണ്, സാധാരണ കലണ്ടറിൻ്റെ അത്ര വലുപ്പമില്ല, അല്പം ചെറുതാക്കി ഉണ്ടാക്കിയതാണ്.
ഇന്ന് ഒരുപാട് കലണ്ടറുകൾ ഓരോ വീട്ടിലുണ്ടാകും. ഒരു പക്ഷേ കലണ്ടർ വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ രൂപത്തിലാക്കി ഒരു കലണ്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കലണ്ടർ നിങ്ങളെല്ലാവരും, എല്ലാ മുഅ്മിനീങ്ങളും നിങ്ങളുടെ വീട്ടിൽ ഒരു പക്ഷേ കലണ്ടർ ഉണ്ടാവും. എന്നാലും നിങ്ങളത് ഒന്ന് വാങ്ങി നിങ്ങളുടെ വീട്ടിൽ തൂക്കണമെന്ന് വിനീതമായി ഞാൻ ഉണർത്തുകയാണ്. വന്യരായ ഉപ്പ സയ്യിദ് ഉമർ കോയത്തങ്ങൾ 1 വർഷമായിട്ടുള്ളൂ വഫാത്തായിട്ട്. അവരുടെ മഖാമും ഹിഫ്ള് കോളേജിൻ്റെ താഴ്ഭാഗത്ത് നിൽക്കുകയാണ്. ഉപ്പയുടെ ആഗ്രഹം കൊണ്ട് തന്നെയാണ് അത്രയും ഒരു സ്ഥാപനം അവിടെ ഉണ്ടാക്കാൻ കാരണം. അത്രയും ഉൾഭാഗത്ത് അവിടെ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഉൾഭാഗത്ത് ഒരു സ്ഥാപനം ഉണ്ടാക്കാനുള്ള കാരണം തന്നെ വന്യരായ പിതാവിൻ്റെ കൽപ്പനയാണ്. ഇന്നവിടെ നോക്കിയാൽ, ഞാൻ അവിടെ വന്ന സമയത്തൊക്കെ വളരെ പ്രയാസമായിരുന്നു അവിടെ ജീവിക്കാൻ. അതേ സ്ഥാനത്ത് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടെ രൂപങ്ങളൊക്കെ മാറി വളരെ നല്ല രൂപത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായി ഇന്ന് അവിടെ മാറിക്കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു തആല ആ സ്ഥാപനത്തെ ഇനിയും ഉയർച്ചയിലേക്ക് കൊണ്ടുവരുമാറാവട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ സ്ഥാപനത്തിൻ്റെ ഒരു കലണ്ടർ വാങ്ങണം. മുത്തഅല്ലിമീങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ ആ ഒരു കലണ്ടർ വാങ്ങണമെന്ന് വിനീതമായി ഞാൻ ഉണർത്തുകയാണ്. അതുപോലെ തന്നെ അടുത്ത മാസം സ്വലാത്ത് 1-ാം തീയതിയാണ്. നിങ്ങളെല്ലാവരും ആ സ്വലാത്ത് മജ്ലിസിലേക്ക് പങ്കെടുക്കണമെന്ന് വിനീതമായി ഞാൻ നിങ്ങളെ ഉണർത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഖൈറായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. നമുക്കറിയാം, ഈ മജ്ലിസിൽ ഭക്ഷണം നിയത്താക്കിയവരുണ്ട്, അതുപോലെ ഇതിനേക്കുള്ള ചെലവുകൾ തന്നവരുണ്ട്. നേരത്തെ പറഞ്ഞു, ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ടവരിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല അവരുടെയൊക്കെ പ്രയാസങ്ങൾ എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. രോഗങ്ങളൊക്കെ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഖൈറായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ സന്ദർഭത്തിൽ നീട്ടി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മൗലിദ് മജ്ലിസ് നടന്ന, ഇതുവരെ ഇവിടെ ബുർദ മജ്ലിസ് നടത്തി, മൗലിദ് പാരായണം നടത്തി, ഇൽമുകൾ പഠിപ്പിച്ചു തന്നു. എന്തുകൊണ്ടും ഇജാബത്തിന് അനിവാര്യമായ മജ്ലിസാണ്. മാത്രമല്ല, ഒരുപാട് പിഞ്ചോമന മക്കൾ ഇവിടെയുണ്ട്. അർദ്ധരാത്രിയാണ്, വാർദ്ധക്യമുള്ളവരുണ്ട്. ഏത് നിലയിൽ നോക്കിയാലും ഇജാബത്തിൻ്റെ മജ്ലിസാണ്. അതുകൊണ്ട് എൻ്റെ നല്ലവരായ മുഅ്മിനീങ്ങളോട് ഞാൻ പറയുന്നു, ഒരൽപ്പം ഇസ്തിഗ്ഫാർ ചൊല്ലി നമുക്ക് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ദുആയിലേക്ക് കടക്കുകയാണ്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം,
أستغفر الله العظيم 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 جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقولي لا إله إلا الله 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 صلى الله عليه وسلم صلى الله على محمد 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 صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم إلى حضرة نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وإلى حضرات أجدادي كلهم الفاتحة. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن
الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا ومولانا محمد صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. اللهم أوصل أبلغ ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما تصدقناه بعد القبول منا إلى حضرة نبينا وشفينا مصطفى محمد صلى الله عليه وسلم. اللهم آتي الوسيلة والفضيلة والدرجة العالية الشريفة وابعثه مقاما محمودا الذي وعدته. اللهم ارزقنا وآباءنا وأمهاتنا ومشايخنا وأساتذتنا ومن معنا ومن أوصانا بالدعاء ومن له رأفة وشفقة وقرابة بنا في الدنيا زيارته وفي الآخرة شفاعة وفي المنام رؤيته يا رب العالمين وإلى حضرات آله وأهل بيته وعطرته إلى يوم الدين وإلى حضرات السادات البدريين والخديين وبقية الشهداء كلهم أجمعين وإلى حضرات خلفائه الراشدين المهديين والأئمة الأربعة المجتهدين والمصنفين الصالحين والقراء والشراء من أهل السنة والجماعة وإلى حضرات سائر أولياء الله تعالى أينما كانوا من مشارق الأرض إلى مغاربها صغيرهم وكبيرهم ذكورهم وإناث من جن وإنس يا أرحم الراحمين خصوصا منهم إلى حضرات الأقطاب والأفراد والأغياث والأوتاد كلهم أجمعين وإلى حضرة كتب الرباني والغوث السمداني سلطان محي الدين عبد القادر الجيلاني قدس الله تعالى سره اللذيذ وإلى حضرة أحمد الكبير الرفاعي قدس الله تعالى سره اللذيذ وإلى حضرة سلطان الهند خواجة معين الدين الجشتي الأجميري قدس الله تعالى سره اللذيذ وإلى حضرة مولى الدبيرة قطب الزمان سيد علوي المنبرمي قدس الله تعالى سره اللذيذ وإلى حضرة قطب السيد محمد باحسن جمل الليل قدس الله تعالى سره اللذيذ وإلى حضرة سيدنا وشيخنا وجدي سيد الشيخ جمل الليل قدس الله تعالى سره اللذيذ وإلى حضرة أبينا المرحوم قدس الله تعالى سره اللذيذ وإلى حضرة تاج العلماء قدس الله تعالى سره اللذيذ وإلى حضرة سائر أهل بيت رسول الله صلى الله عليه وسلم وإلى حضرات سائر خواص عبادك خاصة. اللهم أعلي درجاتهم في الجنة اللهم أعلي درجاتهم في الجنة اللهم أفضل علينا وعلى والدينا وعلى أساتذتنا وعلى من معنا وعلى من أوصانا بالدعاء وعلى من له رأفة وشفقة وقرابة بنا من فيولاتهم يا مفيض الفيولات إنك تعلم ذنوبنا وذنوبهم فاغفرها وتعلم عيوبنا وعيوبهم فاسترها وتعلم أمراضنا وأمراض مرضانا شفاء تاما لا يغادر سقما ولا ألما إن ذنوبنا وذنوبهم
قد أظمت وجلت وأنت أعظم وأجل اللهم افعل بنا وبإما أنت أغلو ولا تفعل بنا وبإما نحن أغلو يا أرحم الراحمين يا غفور يا غفار أرحم الراحماയ അൽമലിക്കുൽ ജബ്ബാറായ ഗഫൂറും ഗഫാറുമായ അല്ലാഹ് സാധുക്കളായ ഞങ്ങൾ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയത് ഉപ്പാപ്പ മുത്ത് നബി തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ്. അവിടുത്തെ പേരമക്കളായ സദാതീങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ്. അവിടുത്തെ മൗലിദോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ്. അർഹമുർ റഹീമായ അല്ലാഹ് ഉപ്പാപ്പ മുത്ത് നബി തങ്ങളെ കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെ വിട്ടുപുറത്ത് മാഫാക്കണം അല്ലാഹ്. കഴിഞ്ഞുപോയ കാലങ്ങളിൽ സാധുക്കളായ ഞങ്ങൾ അനേകായിരം തെറ്റുകൾ ചെയ്തവരാണ്. അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്. ഞങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റിന് കയ്യും കണക്കുമില്ല റഹ്മാനേ. ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ പുറത്തു തരണമല്ലാഹ്. ഉപ്പാപ്പ മുത്തുനബി തങ്ങളെ കൊണ്ട് ഞങ്ങളുടെ തെറ്റുകളൊക്കെ നീ വിട്ടുപുറത്ത് മാഫാക്കണം അല്ലാഹ്. തെറ്റുകാരായി ഞങ്ങളിൽ ഒരാളെയും നീ മരിപ്പിക്കരുത് അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഒരു തെറ്റും ഞങ്ങളിൽ ബാക്കിയാക്കരുത് അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനേ. ഉപ്പാപ്പ മുത്തുനബി തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം അല്ലാഹ്. ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണം അല്ലാഹ്. ഞങ്ങളുടെ മരണത്തിന് നല്ല സമയവും നല്ല സ്ഥലവും നീ കണക്കാക്കണം അല്ലാഹ്. ഞങ്ങൾക്ക് ദീർഘായുസ് നൽകണം അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ഉണ്ട് അല്ലാഹ്. ഈ മജ്ലിസിലേക്ക് സദഖ നൽകിയവരുണ്ട്, സംഭാവന നൽകിയവരുണ്ട്, ചീർണി നൽകിയവരുണ്ട് അല്ലാഹ്. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ സ്ഥാപനങ്ങളെ സ്നേഹിക്കുന്ന, സ്ഥാപനങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളെ സഹായിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും നാട്ടിലും വിദേശത്തുമുണ്ട് റഹ്മാനേ. എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണം അല്ലാഹ്. ആരോഗ്യം നൽകണം അല്ലാഹ്. ഒരുപാട് കാലം ദീനീ ഖിദ്മയിലായി ജീവിക്കാൻ ഞങ്ങൾക്കും അവർക്കും തൗഫീക്ക് നൽകണം അല്ലാഹ്. രോഗങ്ങൾ ഞങ്ങൾക്ക് നീ നൽകരുത് റഹ്മാനേ. اللهم أنت الشافي أنت الكافي أنت المعافي لا شفاء لنا إلا شفاؤك اشف أمراضنا وأمراض مرضانا وأمراض من يجيء إلينا أمراضهم الظاهرية والباطنية والروحانية والجسمانية والجنية والسحرية والدموية والبلغمية فاشف كل شفاء تاما لا يغادر سقما ولا ألما ഷാഫിയും കാഫിയുമായ അല്ലാഹ്. ഒരുപാട് രോഗികൾ രോഗശമനത്തിന് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെ അടുക്കലേക്ക് ഷിഫാഇനെ തേടിക്കൊണ്ട് വരുന്നവരുണ്ട് അല്ലാഹ്. രോഗശമനത്തിന് വേണ്ടി ആഗ്രഹിച്ചു കൊണ്ട് വരുന്നവരുണ്ട് അല്ലാഹ്. സ്വലാത്തിന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുണ്ട് അല്ലാഹ്. ഈ മജ്ലിസിലേക്ക് വന്നവരുണ്ട് അല്ലാഹ്. എല്ലാവരുടെയും സകല രോഗവും നീ ശിഫയാക്കണമല്ലാഹ്. എല്ലാ രോഗവും നീ ശിഫയാക്കണമല്ലാഹ്. നീ ഷാഫിയാണ്, കാഫിയാണ്, നീ ശിഫ നൽകണമല്ലാഹ്.
മാറാവ്യാധി രോഗങ്ങളൊന്നും ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ. ക്യാൻസർ അടക്കമുള്ള ഒരുപാട് രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അല്ലാ. കാലുവേദനയുള്ളവരുണ്ട്, തലവേദനയുള്ളവരുണ്ട്, വയറുവേദനയുള്ളവരുണ്ട്, ഒരുപാട് രോഗികളുണ്ട് അല്ലാ. പ്രഷറും ഷുഗറും ഉള്ളവരുണ്ട് റഹ്മാനേ. കിഡ്നി ഫെയിലായവരുണ്ട് അല്ലാ. ഹാർട്ടക്ക് ഉള്ളവരുണ്ട് അല്ലാ. എല്ലാവരുടെയും രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണമല്ലാ. പൂർണ്ണമായ ശിഫ നൽകണമല്ലാ. ആജിലായ ശിഫ നൽകണമല്ലാ. കാമിലായ ശിഫ നൽകണമല്ലാ. തഅല്ലുമു തഅലീമിന് തടസ്സമാകുന്ന ഒരു രോഗവും സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകരുത് റഹ്മാനേ. നീ നൽകരുത് അല്ലാ. ഞങ്ങളുടെ ഇബാദത്തിന് തടസ്സമാകുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ. ദീനീ ഖിദ്മക്ക് തടസ്സമാകുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ. ഞങ്ങളറിയാത്ത വല്ല രോഗവും ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫയാക്കണമല്ലാ. ഉപ്പാപ്പ മുത്ത് നബി തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് നീ ശിഫ നൽകണമല്ലാ. അവിടുത്തെ പേരമക്കളായ സാദാത്തീങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് നീ ശിഫ നൽകണമല്ലാ. നീ ശിഫ നൽകണം അല്ലാ. ദീർഘായുസ്സും ആഫിയത്തും നൽകണമല്ലാ. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണമല്ലാ. സലാമത്താക്കണമല്ലാ. അപകട മരണങ്ങളിൽ ഞങ്ങൾക്ക് നീ പെടുത്തരുത് അല്ലാ. നടുറോട്ടിൽ വീണുകൊണ്ട് മരിക്കുന്ന അവസ്ഥ ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ. ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ. റഹ്മാനും റഹീമുമായ അല്ലാ, നീ ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണമല്ലാ. ഞങ്ങളുടെ മക്കളിൽ നീ ബറക്കത്ത് നൽകണമല്ലാ. ശിഷ്യന്മാരിൽ നീ ബറക്കത്ത് നൽകണമല്ലാ. ഭാര്യമാരിൽ ബറക്കത്ത് ചൊരിയണമല്ലാ. ഞങ്ങളുടെ നാട്ടിലും വീട്ടിലും നീ ബറക്കത്ത് നൽകണമല്ലാ. ഞങ്ങളുടെ വാഹനങ്ങളിൽ നീ ബറക്കത്ത് നൽകണമല്ലാ. സ്ഥാപനങ്ങളിൽ നീ ബറക്കത്ത് നൽകണമല്ലാ. നീ ഞങ്ങൾക്ക് തന്നതിലൊക്കെ നീ ബറക്കത്ത് ചൊരിയണം റഹ്മാനേ. നിന്റെ മാർഗത്തിലായി ചിലവഴിക്കാനുള്ള സമ്പത്ത് ധാരാളമായി ഞങ്ങൾക്ക് നീ നൽകണമല്ലോ. നീ നൽകിയ സമ്പത്തിന് നിന്റെ മാർഗത്തിൽ ചിലവഴിക്കാനുള്ള ബുദ്ധിയും തൻ്റെ ഇടവും ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ. നീ ഞങ്ങൾക്ക് നൽകണം അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണമല്ലാ. ഭാര്യമാരെ നീ നന്നാക്കണമല്ലാ. ഞങ്ങളുടെ നാട്ടുകാരെ നീ നന്നാക്കണമല്ലാ. ശിഷ്യന്മാരെ നീ നന്നാക്കണമല്ലാ. ഞങ്ങളുടെ കൺകുളിർമയുള്ള മക്കളാക്കണമല്ലാ. ഞങ്ങൾക്ക് പേര് ദോഷമാക്കരുത് അല്ലാ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട് അല്ലാ. നീ തൗഫീക്ക് നൽകണമല്ലാ. നീ തൗഫീക്ക് നൽകണമല്ലാ. നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണമല്ലാ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാ, വിവാഹപ്രായമായ പെൺമക്കൾ ഞങ്ങളുടെ നാട്ടിലുണ്ട് റഹ്മാനേ. ഞങ്ങളുടെ സ്വലാത്തിന് വരുന്നവരുണ്ട് അല്ലാ. അനുയോജ്യമായ ഭർത്താക്കന്മാരെ എളുപ്പമാക്കി കൊടുക്കണം അല്ലാ. ഞങ്ങളുടെ തെറ്റ് കാരണമായി രോഗം തന്നുകൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കരുത് റഹ്മാനേ. ദാരിദ്ര്യം തന്നുകൊണ്ട് ഞങ്ങളെ നീ പരീക്ഷിക്കരുത് അല്ലാ. നീ ഞങ്ങളെ പരീക്ഷിക്കരുത് അല്ലാ. നീ ഞങ്ങൾക്ക് അഫു നൽകണം അല്ലാ. നീ മഗ്ഫിറത്ത് നൽകണം അല്ലാ. അല്ലാഹുമ്മ സിദ് ഫീ ഖുലൂബിനാ മഹബ്ബത ഹബീബിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വ മഹബ്ബത ഇബാദിക സ്വാലിഹീൻ.
اللهم جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل اللهم فينا ولا معنا شقيا ولا مطرودا ولا محروما أرحم الراحمമായ അൽമലിക്കുൽ ജബ്ബാറായ അല്ലാഹ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുമുണ്ട് അല്ലാഹ്. പ്രത്യേകിച്ച് ഈ വേദിയുള്ളത് തന്നെ വന്യരായ ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദിൻ്റെ പേരിലാണ്. അർഹമുർ റഹീമായ അല്ലാഹ് അവരുടെ ദറജ നീ ഉയർത്തിക്കൊടുക്കണം അല്ലാഹ്. അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉപ്പാപ്പ മുത്തുനബി തങ്ങളോടുകൂടെ ഒരുമിച്ച് കൂട്ടണം അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ആരൊക്കെ ഞങ്ങളെ സ്നേഹിച്ചവർ മരണപ്പെട്ടു പോയിട്ടുണ്ടോ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. സ്വർഗീയ പൂങ്കാവനത്തിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിച്ച് കൂട്ടണം അല്ലാഹ്. ഉപ്പാപ്പ മുത്തുനബി തങ്ങളുടെ തുർക്കരം കൊണ്ട് ഹൗലുൽ കൗസർ കുടിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ ഭാഗ്യം നൽകണം അല്ലാഹ്. അവിടുത്തെ തൃക്കല്യാണത്തിൽ ഒരുമിച്ച് കൂടാൻ ഞങ്ങൾക്കും അവർക്കും നീ ഭാഗ്യം നൽകണം അല്ലാഹ്. അർഹമുർ റഹീമായ അല്ലാഹ് ഞങ്ങൾ മരിച്ച് ഞങ്ങളെ ഖബറിലേക്ക് വെച്ചാൽ ആദ്യമായി ഞങ്ങളുടെ ഖബറിലേക്ക് ഉപ്പാപ്പ മുത്തുനബി തങ്ങളെ കാട്ടിത്തരണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ കാട്ടിത്തരണം റഹ്മാനെ. അവിടുത്തെ ശഫാഅത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമല്ലാ. ഞങ്ങൾ സ്നേഹിക്കുന്ന മഹത്തുക്കളോടുകൂടെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമല്ലാ. ഈ മജ്ലിസ് കബൂലിയത്തുള്ള മജ്ലിസായി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനെ. നിന്റെ കബൂലിയത്തുള്ള അടിമകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ആര് കൈവിട്ടാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവിടരുത് അല്ലാ. ഞങ്ങൾക്ക് നീ തുണയാവണമല്ലാ. നിന്റെ മഹാന്മാര് ഞങ്ങൾക്ക് തുണയാവണം അല്ലാ. റബ്ബന സ്തജിബ് ദഅവതനാ യാ മുജീബ ദഅവത്തി ദാഇ ഇന്നാ ഖദ് ദഅൗനാക കമാ അമർതനാ ഫസ്തജിബ് കമാ വഅദ്തനാ ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين.